Hello friends, എൻ്റെ പേര് അഖിലേഷ് കുമാർ സി. ഞാൻ MTTC International LLCയുടെ മാനേജിംഗ് പാർട്ണറാണ്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് MEPനെ കുറിച്ചിട്ടാണ്. എന്താണ് MEP? ഇപ്പോൾ നിങ്ങൾക്കറിയാം MEP എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ. ഫസ്റ്റ് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിനും ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിനുമാണ് നമുക്ക് ഈ ഫീൽഡിൽ ഓപ്പർച്യൂണിറ്റീസ് കൂടുതലുള്ളത്. ഇപ്പോൾ മെക്കാനിക്കൽ പറയുവാണെങ്കിൽ മെയിനായിട്ട് നമുക്ക് സെൻട്രലൈസ്ഡ് എയർ കണ്ടീഷൻ സിസ്റ്റം, ചില്ലർ പ്ലാന്റുകൾ, കൂളിംഗ് ടവറുകൾ, ഇതിൻ്റെയൊക്കെ ഡിസൈനിലും ഇൻസ്റ്റലേഷനിലും മെയിൻ്റനൻസിലും നമുക്ക് വേക്കൻസികളുണ്ട്. ഇപ്പോൾ ചില്ലർ പ്ലാന്റുകളാണെങ്കിൽ ഇപ്പോൾ കേരളത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയിലും ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എയർ കണ്ടീഷനിങ് സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്നതാണ് ചില്ലർ പ്ലാന്റുകൾ. MEPയിലെ എന്ന് പറയുന്നത് തന്നെ മെക്കാനിക്കലാണ്. സോ മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു മേഖലയാണ് MEP. ഇപ്പം മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് മാത്രമല്ല ടെക്നീഷ്യൻസും ITI കഴിഞ്ഞിട്ട് വരുന്നവർക്ക് സൂപ്പർവൈസർ ലെവലിലേക്കൊക്കെ എത്താൻ പറ്റുന്ന ഒരു മേഖലയാണ് MEP. ഇപ്പോൾ മെക്കാനിക്കലിൽ MEPയിൽ മെയിനായിട്ടും വരുന്നത് എയർ കണ്ടീഷനിങ് സിസ്റ്റമാണ്. ഇപ്പോൾ നമുക്കറിയാം ഗ്ലോബൽ വാർമിംഗ് എല്ലാം കാരണം നമ്മൾ കേരളത്തിൽ തന്നെ ഇപ്പോൾ ഒരു തിയേറ്റർ വരുവാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് വരുവാണെങ്കിലും നമുക്കിപ്പോൾ AC ഇല്ലാണ്ട് ചിന്തിക്കാൻ പറ്റത്തില്ല അല്ലേ. പുതിയ ടെക്സ്റ്റൈൽ ഷോപ്പുകളൊക്കെ വരുന്നത് സെൻട്രലൈസ്ഡ് AC സിസ്റ്റം വെച്ചിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു മേഖലയാണ്. നമുക്ക് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും അതുപോലെ തന്നെ ഗൾഫ് കൺട്രീസിൽ അറിയാം. നമുക്കവിടെ ഓൾറെഡി ചൂട് ഭയങ്കര കൂടുതലായതുകൊണ്ട് അങ്ങനത്തെ ഒരു ക്ലൈമാറ്റിക് കണ്ടീഷൻ ആയതുകൊണ്ട് അവിടെ എയർ കണ്ടീഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ AC സിസ്റ്റത്തിൽ അപ്പോൾ AC എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയ സ്പ്ലിറ്റ് AC വെക്കുന്നതിന് വലിയ ടെക്നോളജി അല്ല ടെക്നിക്കൽ സ്കില്ല് ആവശ്യമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന ചില്ലർ പ്ലാന്റുകൾ പോലെയുള്ള വലിയ എയർ കണ്ടീഷനിങ് സിസ്റ്റമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ സിസ്റ്റത്തിൽ നമുക്ക് ധാരാളം തൊഴിലവസരങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് കറണ്ട് ഓപ്പണിങ്സ് ധാരാളമായിട്ടുണ്ട്. നിങ്ങൾ വിദേശത്തൊക്കെ ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഗൾഫിലേക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ പോകാൻ സാധിക്കും. ഈ ഫീൽഡിൽ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസും അല്ലെങ്കിൽ സ്കില്ലും ഉണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിപ്പോൾ AC ഫീൽഡിൻ്റെ കുറച്ച് ഇമേജസ് നോക്കാം. ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ ചില്ലർ പ്ലാന്റ് ഇതിനേക്കാളും കൂടിയ സിസ്റ്റമാണ്. നമ്മൾ ഡിസ്ട്രിക്ട് കൂളിംഗ് സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റമാണ്. അപ്പോൾ ഞാൻ 10 ഇയറായിട്ട് MEP ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ വർക്ക് ചെയ്തൊരു പ്രൊജക്റ്റാണിത്, ഖത്തർ FIFA പ്രൊജക്റ്റ്. നിങ്ങൾക്കറിയാം നമുക്ക് ഫൈനൽ മാച്ച്, വേൾഡ് കപ്പ് ഫുട്ബോളിൻ്റെ ഫൈനൽ മാച്ച് നടന്ന ലുസൈൽ സ്റ്റേഡിയം. അപ്പോൾ ആ സ്റ്റേഡിയത്തിലേക്കുള്ള കൂളിങ്ങിൻ്റെ പൈപ്പാണ് ഈ പോകുന്നത്. ഡിസ്ട്രിക്ട് കൂളിംഗ് എന്നുള്ള പൈപ്പാണ്. അപ്പോൾ അതിൻ്റെ സപ്ലൈ പൈപ്പ് ഈ കാണുന്നത്, ഇത് അതിൻ്റെ റിട്ടേൺ പൈപ്പ്. അപ്പോൾ ഇങ്ങനത്തെ പൈപ്പുകൾ, ഈ പൈപ്പുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഫസ്റ്റ് നമുക്ക് ഇതിനകത്ത് വരുന്നത് ഇതിൻ്റെ ഡിസൈനാണ്. അപ്പോൾ ഡിസൈനിൽ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഡിസൈൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഡിസൈൻ സോഫ്റ്റ്വെയർ അറിയണം. അപ്പോൾ ഇങ്ങനത്തെ പൈപ്പുകളൊക്കെ സൈസ് ചെയ്യാൻ വേണ്ടി മാക്കിയ പൈപ്പ് സൈസർ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉണ്ട്. അതുപോലെ ഡെക്റ്റ് സൈസ് ചെയ്യാൻ മാക്കിയ ഡെക്റ്റ് സൈസർ ഉണ്ട്. അതുപോലെ ഡെക്റ്റ് ഫിറ്റിംഗ്സിന് ASHRAE ഡെക്റ്റ് ഫിറ്റിംഗ് ഡാറ്റാബേസ് ഉണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ ഹീറ്റ് ലോഡ് കാൽക്കുലേഷൻ ചെയ്യണം. അതിന് ഹാപ്പ് പോലെയുള്ള സോഫ്റ്റ്വെയർസ് ഉണ്ട്. സോ ഇങ്ങനത്തെ സോഫ്റ്റ്വെയർ നോളജും അതുപോലെ തന്നെ നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്യുന്നത് AUTOCAD വെച്ചിട്ടാണ് ഡ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇനി CAD വെച്ചിട്ട് ഡ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് പല ക്ലാഷ് ഡിക്റ്റേഷനൊക്കെ ചെയ്യാൻ സാധിക്കാണ്ട് വരും. അപ്പോൾ അതിന് നമ്മൾ REVIT MEP യൂസ് ചെയ്യുന്നു. അത് REVIT MEP യൂസ് ചെയ്തിട്ട് അത് നമ്മൾ ഒബ്സർവേഷന് വേണ്ടിയിട്ട് നേവിസ് വർക്സ് എന്ന് പറഞ്ഞിട്ടുള്ള സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്നു ക്ലാഷ് ഡിറ്റക്ഷനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡിസൈനിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഈ ഡിസൈൻ കഴിഞ്ഞിട്ട് നമ്മൾ സൈറ്റിൽ എക്സിക്യൂഷൻ ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ ഇവരുടെ ജാക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് MEP എന്ന് എഴുതിയിരിക്കുന്ന കാണാം. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് MEPയുടെ ടെക്നീഷ്യൻസും എഞ്ചിനീയേഴ്സും ആണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഡിസൈനിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ദെൻ നമുക്ക് ഇൻസ്റ്റലേഷൻ ടൈമിൽ നമുക്ക് സൈറ്റ് എഞ്ചിനീയർ, പ്രൊജക്റ്റ് എഞ്ചിനീയർ, അതുപോലെ തന്നെ നമ്മൾ വർക്കിൻ്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്തുന്ന QA/QC എഞ്ചിനീയർ, എസ്റ്റിമേഷൻ എടുക്കുന്ന ക്വാണ്ടിറ്റി സർവേയർ, പ്രൊക്യൂർമെൻറ്റ്, പ്ലാനിങ്, ടെസ്റ്റിംഗ്, കമ്മീഷനിങ്, ഇങ്ങനെ നിരവധി ജോബ് അവസരങ്ങൾ നമുക്ക് വർക്ക് സൈറ്റിൽ എക്സിക്യൂഷൻ നടക്കുന്ന സമയത്തുണ്ടാവും. അപ്പോൾ MTTCയുടെ ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ സൈറ്റ് ട്രെയിനിങ്ങും എല്ലാം ഉൾപ്പെടെയുള്ള ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ നമ്മൾ ഗൾഫിലെ ഡ്രോയിങ്സുകളെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലത്തെ ഗൾഫ് പ്രൊജക്റ്റുകളുടെ ഡ്രോയിങ്സുകൾ നമ്മൾ ട്രെയിനിങ്ങിൽ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു സൈറ്റ് ട്രെയിനിങ്ങിൻ്റെ ഇമേജാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇവിടെ ഒരു മെഡിക്കൽ കോളേജിൻ്റെ, ഫേമസ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ എയർ കണ്ടീഷൻ സിസ്റ്റം ചെയ്യുന്നതിൽ സ്റ്റുഡൻസിന് നമ്മൾ സൈറ്റ് ട്രെയിനിങ് കൊടുത്താണ്. അപ്പോൾ അങ്ങനെ എയർ കണ്ടീഷൻ സിസ്റ്റം പല സ്ഥലത്തും പല സ്റ്റാൻഡേർഡിലും ആയിരിക്കും വരുന്നത്. അപ്പോൾ അത് അങ്ങനെയുള്ള സൈറ്റ് ട്രെയിനിങ്ങുകൾ, അതായത് നമുക്ക് ഇവിടെ ഉള്ള മേജർ പ്രൊജക്റ്റുകളുടെ സൈറ്റ് ട്രെയിനിങ്ങോട് കൂടിയിട്ടാണ് MTTCയിൽ ഈ MEP പ്രോഗ്രാം ചെയ്യുന്നത് അല്ലെങ്കിൽ HVAC കോഴ്സ് ചെയ്യുന്നത്. സോ ഈ കോഴ്സിന് ശേഷം നമ്മൾ സ്റ്റുഡൻസിന് ഫേമസ് ആയിട്ടുള്ള HVAC കോൺട്രാക്ട് കമ്പനീസിൽ ബ്ലൂ സ്റ്റാർ, കരിയർ പോലെയുള്ള എയർ കണ്ടീഷൻ കമ്പനികളുടെ ഡീലേഴ്സിൻ്റെ അടുത്തും കമ്പനികളിലേക്കും എല്ലാം നമ്മൾ പ്ലേസ്മെൻറ്റിനുള്ള ഒരു സപ്പോർട്ടും
കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോൾ ഡിസൈൻ പറഞ്ഞു, സൈറ്റ് ഇൻസ്റ്റലേഷൻ കഴിഞ്ഞു, പിന്നെ വരുന്നത് ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ് ആണ്. ഇപ്പോൾ ഈ ഓപ്പറേഷൻ തിയേറ്റർ റണ്ണിങ് ആയി കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ എയർ കണ്ടീഷൻ സിസ്റ്റത്തിന് യാതൊരു ഫെയിലിയറും വരാൻ പാടില്ല. അപ്പോൾ അത് ഡ്യൂട്ടി ചെയ്യുന്നതാണ് ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. അപ്പോൾ അവിടെ ഫെസിലിറ്റി എഞ്ചിനീയേഴ്സ് ഉണ്ടാവും, ഓപ്പറേറ്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇവരുടെ ഡ്യൂട്ടിയാണ് ഈ HVAC സിസ്റ്റത്തിന് മെയിൻ്റനൻസ് വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ അതിൻ്റെ ഡെയിലി ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ 3 തരത്തിലുള്ള വേക്കൻസിയാണ് നമുക്ക് MEPയിൽ വരുന്നത്. ഫസ്റ്റ് ഡിസൈൻ, ദെൻ സൈറ്റ് ഇൻസ്റ്റലേഷൻ ടൈമിലെ വേക്കൻസി, ദെൻ ഓപ്പറേഷൻ ടൈമിലുള്ള വേക്കൻസി. ഇപ്പോൾ നമ്മൾ ഗൾഫിലേക്കുള്ള വേക്കൻസിയിലൊക്കെ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനികളിലേക്ക് വേക്കൻസി വന്നു എന്നൊക്കെ പറയുന്ന കാണാം. അപ്പോൾ അതാണ് മെയിൻ്റനൻസ്, ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ്. അപ്പോൾ ഇത്രയും അവസരങ്ങളുള്ളൊരു മേഖലയാണ് MEP. ഇനി നിങ്ങൾ UK, യൂറോപ്പ് അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിലും MEP ഫീൽഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ആധുനിക മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ആവശ്യമുള്ള കാര്യമാണ് MEP. അപ്പോൾ നമ്മൾ MEP കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പുതുമ തോന്നുമായിരിക്കും, പക്ഷേ നമ്മുടെ ചുറ്റും ഉള്ള സാധനങ്ങൾ തന്നെയാണ് MEPയിൽ വരുന്നത്. M ഫോർ മെക്കാനിക്കലിലെ HVAC സിസ്റ്റം, ദെൻ E ഫോർ ഇലക്ട്രിക്കൽ. നമുക്കറിയാം ഇലക്ട്രിസിറ്റി ഇല്ലാണ്ട് നമുക്ക് ഒന്ന് ജീവിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ്. ദെൻ പ്ലംബിംഗ് സിസ്റ്റം അല്ലേ, പ്ലംബിങ്ങിൽ വരുമ്പോൾ വാട്ടർ സപ്ലൈ സിസ്റ്റം ഉണ്ട്, വേസ്റ്റ് ഡിസ്പോസൽ സിസ്റ്റം ഉണ്ട്, ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ. അതിന് തന്നെ നമുക്ക് ഇപ്പോൾ തന്നെ വേക്കൻസി, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഈ സമയത്ത് തന്നെ എനിക്ക് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള വേക്കൻസി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ വേക്കൻസീസ് എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളും ഗൾഫ് രാജ്യങ്ങളും എല്ലാം പോയി കഴിഞ്ഞാൽ ഒരേപോലെ അവൈലബിൾ ആണ്. ബിക്കോസ് നമ്മുടെ ആധുനിക മനുഷ്യർ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് MEPയിൽ വരുന്നത്. അതുകൊണ്ട് ഈ മോഡേൺ ഹ്യൂമൻസ് ഉള്ള ലോകത്ത് എവിടെ ചെന്നാലും നിങ്ങൾക്ക് ഇതിൽ തൊഴിലവസരങ്ങളുണ്ട്. അതാണ് ഈ ഫീൽഡിൻ്റെ ഒരു മനോഹാരിത എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നാട്ടിൽ നിൽക്കാനാണെങ്കിലും വിദേശത്ത് പോകാനാണെങ്കിലും ഒരേപോലെ തൊഴിലവസരമുള്ള ഒരു മേഖലയാണ് MEP ഫീൽഡ്. അത് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിനെ സംബന്ധിച്ച് ധാരാളം അവസരങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് HVAC മാത്രമായിട്ട് സെലക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ പ്ലംബിംഗ് സിസ്റ്റം, ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ, അതുപോലെ ബിൽഡിംഗ് പ്ലംബിംഗ് സിസ്റ്റംസുകൾ, ഇങ്ങനത്തെ മേഖലകളിൽ നിങ്ങൾക്ക് ജോലി അവസരങ്ങളുണ്ട്. ദെൻ ഫയർ സിസ്റ്റം, നമുക്കറിയാം ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് സേഫ്റ്റി എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഫയർ ഫൈറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പ്രാധാന്യം കൂടുതലായിട്ട് വരുവാണ്. അപ്പോൾ ഇങ്ങനത്തെ ഫയർ ഫൈറ്റിംഗ് സിസ്റ്റം ചെയ്യുന്ന കമ്പനികളിലേക്ക് നമുക്ക് വേക്കൻസി ഉണ്ട്. ഇപ്പോൾ ഫയർ ഫൈറ്റിംഗ് സിസ്റ്റത്തിൽ നമുക്ക് ടെൻഡറിങ് എഞ്ചിനീയറുടെ വേക്കൻസി ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അതുപോലെ ഫയർ ഫൈറ്റിംഗ് സിസ്റ്റത്തിൽ ടെക്നീഷ്യൻസിൻ്റെ വേക്കൻസി, സൂപ്പർവൈസേഴ്സിൻ്റെ വേക്കൻസി, ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി എല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ തൊഴിലവസരങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി MEPയിലെ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമാണ് MTTCയിൽ നിന്ന് നടത്തുന്നത്. അപ്പോൾ ഈ ഫുൾ കോഴ്സുകൾ അറിയുവാണെങ്കിൽ നമുക്ക് വലിയ കമ്പനികളിലേക്കും ഒക്കെ ജോബ് കിട്ടണമെങ്കിൽ നമ്മൾ HVAC മാത്രം, പ്ലംബിംഗ് മാത്രം, ഫയർ മാത്രം നോക്കിയാൽ പോരാ. ഈ എല്ലാ മേഖലകളെ കുറിച്ചിട്ടുള്ള അറിവ് വേണം. എസ്പെഷ്യലി ഡിപ്ലോമ BTech കഴിഞ്ഞ് വരുന്ന ആളുകൾക്ക് നമുക്കൊരു നല്ല കമ്പനിയിൽ, ഉയർന്ന കമ്പനിയിൽ ഉയർന്ന സാലറിയിൽ ജോലി കിട്ടണമെങ്കിൽ നമ്മൾ ഈ മേഖലകളെ എല്ലാം അറിഞ്ഞിരിക്കണം. അപ്പോൾ അതാണ് HVACയും പ്ലംബിങ്ങും ഫയർ ഫൈറ്റിങ്ങും ഇലക്ട്രിക്കലും എല്ലാം വരുന്ന കംപ്ലീറ്റ് MEP പാക്കേജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ കംപ്ലീറ്റ് MEP പാക്കേജിൽ നിങ്ങൾക്ക് MEPക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.